നമസ്കാരം. കിഴക്കമ്പലത്ത് അതിഥി തൊഴിലാളികൾ പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ അതിഥി തൊഴിലാളികളെയും വേട്ടയാടുന്ന സ്ഥിതി ഉണ്ടാവരുതെന്ന സ്പീക്കർ എം പി രാജേഷ്. അതിഥി തൊഴിലാളികളിൽ എല്ലാവരും അക്രമികളല്ല, സംഭവത്തെ ക്രിമിനൽ ആക്രമണമായി കണ്ടാൽ മതിയെന്നും സ്പീക്കർ പറഞ്ഞു. കേരളത്തിൽ ജോലി ചെയ്യുന്ന 25 ലക്ഷത്തിലധികം അതിഥി തൊഴിലാളികളെ ആക്രമികളായി കാണരുതെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടു. കിഴക്കമ്പലത്ത് അതിഥി തൊഴിലാളികൾ സംഘർഷമുണ്ടാക്കുകയും പോലീസ് ജീപ്പ് കത്തിക്കുകയും ചെയ്ത കേസിൽ 150 പേർ പിടിയിലായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടുതൽ പ്രതികൾ ഉണ്ടായേക്കുമെന്നുള്ള അല്ലെങ്കിൽ കൂടുതൽ പ്രതികൾക്കായുള്ള തിരച്ചിലും തുടരുന്നുണ്ട്. ഏകദേശം 3000 ഇതര സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് സംഘർഷമുണ്ടായിരിക്കുന്നത്. കിറ്റക്സ് കമ്പനി തൊഴിലാളികൾക്കായി നിർമ്മിച്ച ക്യാമ്പിലാണ് ആക്രമണം നടന്നത്. ലേബർ ക്യാമ്പിലെ തൊഴിലാളികളിൽ ചിലർ സ്ഥിരം പ്രശ്നക്കാരാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത് ചിത്രീകരിക്കാൻ ശ്രമിച്ച നാട്ടുകാർക്ക് നേരെയും ആക്രമണം ഉണ്ടായി. ക്രിസ്മസ് കരോൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കിറ്റക്സിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായെങ്കിലും ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് മാറുകയായിരുന്നു. ഇത് സംഘർഷത്തിലേക്ക് തന്നെ വഴിമാറി. ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ നടക്കുന്ന സാധാരണ സംഘർഷമാണെന്നാണ് പോലീസ് കരുതിയത്. അതിനാൽ കുന്നത്തുനാട് CI ഷാജു അടക്കമുള്ള 5 പോലീസുകാർ മാത്രമാണ് സ്ഥലത്തെത്തിയത്. പക്ഷേ അവിടെ പോലീസിന് കാണാൻ കഴിഞ്ഞത് ചേരി തിരിഞ്ഞു നിന്ന് പരസ്പരം പോർ വിളിക്കുന്ന 100-ലേറെ ഇതര സംസ്ഥാന തൊഴിലാളി സംഘത്തെയാണ്. ഇവർ പോലീസിനെ വളഞ്ഞിട്ട് ആക്രമിച്ചു. അതേസമയം കിഴക്കമ്പലത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ നടത്തിയ കലാപശ്രമത്തിൽ പ്രതികരണവുമായി കിറ്റക്സ് കമ്പനി ചെയർമാൻ സാബു എം ജേക്കബ് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കിറ്റക്സിലെ തൊഴിലാളികൾക്കെതിരെ സമാന രീതിയിൽ മുൻപൊന്നും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ കമ്പനി പൂട്ടിക്കാൻ ശ്രമിക്കുന്നവരുടേതാണെന്നും സാബു ജേക്കബ് പ്രതികരിച്ചു. കേരളത്തിൽ ലഹരി വസ്തുക്കൾ സുലഭമായി ലഭിക്കുന്നുവെന്നും കുറ്റക്കാരെ കണ്ടെത്താൻ CCTV പരിശോധിച്ചു വരികയാണെന്നും സാബു പറഞ്ഞു. സാബുവിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: വളരെ യാദൃശ്ചികമായി ഉണ്ടായ ഒരു സംഭവം മാത്രമാണ്. ഇന്നലെ രാത്രി ക്രിസ്മസ് കരോളുമായി ബന്ധപ്പെട്ട് മറ്റു തൊഴിലാളികളുമായി തർക്കമുണ്ടായി. ഒരേ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന തൊഴിലാളികൾ 2 വിഭാഗമായി ചേരി തിരിഞ്ഞാണ് തർക്കം തുടങ്ങിയത്. സെക്യൂരിറ്റി ഇടപെട്ടപ്പോൾ അയാൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. പിന്നീട് കൂടുതൽ സെക്യൂരിറ്റി വന്നു, സൂപ്പർവൈസേഴ്സ് വന്നു, എല്ലാവരെയും ആക്രമിക്കുന്നു. സ്ഥിതി വന്നപ്പോൾ പോലീസിനെ വിളിച്ചു, പോലീസിനെയും അവർ ആക്രമിച്ചു. അന്വേഷണത്തിൽ മനസ്സിലാവുന്നത് ഇവർ എന്തോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ്. അതിൻ്റെ ലഹരിയിൽ എല്ലാം കൈവിട്ട് ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത്. ഇത് ആദ്യ സംഭവമാണ് എന്നെല്ലാമാണ് കിറ്റക് സാബു പറഞ്ഞത്. പക്ഷേ ഇത് ആദ്യ സംഭവമല്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അവിടെയാണ് ഈ ഒരു വിഷയം ചർച്ചയാകുന്നത്. കിറ്റക് സാബുവിൻ്റെ വാദങ്ങൾ വീണ്ടും അവിടെയാണ് പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. Like and subscribe to Channel Kerala. Channel Kerala, a channel by NBC.